Closed doors, I'm a fool for your love. What's up everyone, welcome back to my channel. So ടൈറ്റിൽ വായിച്ചതുപോലെ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും, ഇന്നിവിടെ ഞാൻ കീബോർഡ് ക്ലീനിങ് ആണ്, ലാപ്ടോപ്പിൻ്റെ കീബോർഡ് ക്ലീനിങ് ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. സോ മെയിൻലി ഇത് ഡസ്റ്റ് പാർട്ടിക്കിൾസ് കുടിക്കിട്ടാണ് ഉണ്ടാവുക. നിങ്ങൾക്ക് കാണാം, ഞാൻ എൻ്റെ നംലോക്ക് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലൈറ്റ് ഡെഡായിട്ടാണുള്ളത്, ബിക്കോസ് കീ കംപ്ലൈൻ്റ് ആണ്. അതേപോലെ തന്നെ നിങ്ങൾക്ക് മോണിറ്റർ സ്ക്രീനിൽ നോക്കിയാൽ കാണാം, മൗസും സ്റ്റേബിളായിട്ട് തന്നെയാണുള്ളത്. അതായത് മൗസ് പാഡിനും കംപ്ലൈൻറ്റ്. അതായത് മൗസ് ഇപ്പം ഞാനിതാ മൗസ് പാഡിലോട്ട് സെൻസർ ത്രൂ ചെയ്യുകയാണ്, മൗസ് സ്റ്റക്കായിട്ട് തന്നെയാണുള്ളത്. അപ്പം ഇത് എങ്ങനെയാണ് ക്ലീൻ ചെയ്യേണ്ട പ്രൊസീജിയർ നോക്കാം. ഒരു മിനി സ്ക്രൂ ഡ്രൈവർ ആവശ്യമാണ്. അതേപോലെ തന്നെ നമ്മുടെ ഒരു ബ്രഷും ഇതിന് ആവശ്യമാണ്, ഒരു ചെറിയ ബ്രഷ്, ബിക്കോസ് ചെറിയ സ്പേസ് ആയതുകൊണ്ട് അടുത്ത ഡസ്റ്റ് പാർട്ടിക്കിൾസ് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു മിനി ബ്രഷ് ആവശ്യമായിട്ടുള്ളത്. പിന്നെ വേണ്ടുന്നത് ഒരു ക്ലോത്താണ്. അത് ജസ്റ്റ് വൈപ്പ് ചെയ്യാൻ വേണ്ടി, ഡസ്റ്റ് വൈപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ക്ലോത്താണ് ആവശ്യമായിട്ടുള്ളത്. സോ എങ്ങനെയാണ് നമുക്ക് ക്ലീൻ ചെയ്യാമെന്ന് കാണിക്കാം. നിങ്ങളിപ്പോൾ വീഡിയോയിൽ കാണുന്നത് പോലെ ടോപ്പ് സൈഡിൽ നിന്നാണ് റിമൂവ് ചെയ്യേണ്ടത്, ബിക്കോസ് ടോക്കിൾ കീസ് ആയതുകൊണ്ട് അതിന് ഉള്ളിൽ സ്പ്രിങ് ഉണ്ടാവും. ഞാൻ കാണിച്ചു തരാം. ഇപ്പം തന്നെ ലൈറ്റ് ഓൺ ആയിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലെ ഹിഞ്ചിൻ്റെ പ്രശ്നമാണ്. ഇതിപ്പം നിങ്ങൾക്ക് കാണാൻ ഒരു സ്റ്റേപ്പിൾ പോലത്തെ ഒരു ക്ലിപ്പ്, അത് ഇതിൻ്റെ ഉള്ളിലുള്ളതുകൊണ്ട് ടോപ്പ് സൈഡിൽ നിന്നാണ് റിമൂവ് ചെയ്യേണ്ടത്. ഹിഞ്ചസ് ഇപ്പോൾ റിമൂവ് ആയിട്ടാണുള്ളത് ആക്ച്വലി. അതുകൊണ്ട് അതിൻ്റെ ഉള്ളിൽ 4 ക്ലിപ്പാണ് ഉണ്ടാവും. അപ്പം അത് ഓൾറെഡി റിമൂവ് ആയിട്ടാണുള്ളത്. അപ്പം നമുക്കത് വളരെ ശ്രദ്ധിച്ച്, പ്ലാസ്റ്റിക് പാർട്ടിക്കിളാണ്, അപ്പോൾ വളരെ മൈന്യൂട്ട് പാർട്ടിക്കിളായതുകൊണ്ട് വളരെ ശ്രദ്ധിച്ചിട്ട് വേണം അത് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട്. സോ അത് റിമൂവ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് കാണാം എങ്ങനെയാണ് ഹിഞ്ചസ് ഉണ്ടാവുക. സോ അത് ജസ്റ്റ് ഡസ്റ്റ് ഒന്ന് വൈപ്പ് ചെയ്ത് കൊടുക്കുക. ടോഗിൾ കീ ഓൺ ഓഫ്, സെൻസർ ലൈറ്റ് ഓൺ ഓഫ് ആകുന്നത് കാണാം. ഡസ്റ്റ് ഉള്ളിൽ കയറിയതുകൊണ്ടാണ് മെയിൻലി കീബോർഡ്സ് ഇങ്ങനെ വർക്കിംഗ് സ്റ്റക്ക് ആവുക. ജസ്റ്റ് ഒന്ന് നമുക്ക് ക്ലീൻ ചെയ്ത് കൊടുക്കാം. ക്ലോത്ത് കൊണ്ടും ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ ബട്ടൻ്റെ പ്ലാസ്റ്റിക് പാർട്ടിക്കിളുടെ അതായത് അടിയിലും ഡസ്റ്റ് ഇടുങ്ങിയിരിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ജസ്റ്റ് അത് ഒന്ന് വെച്ചിട്ട് ഒന്ന് എയർ പാസ് ചെയ്ത് കൊടുക്കുക. ഇപ്പം ഹിഞ്ചസ് അതിന് കട്ടായിട്ടുണ്ടായിരുന്നു, അപ്പം അത് ഞാൻ ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിപ്പം നിങ്ങൾക്ക് ഒരു കേർവ്ഡ് പോർഷൻ കാണാം, അതാണ് ശരിക്കും അണ്ടർ പാർട്ടിക്കിളായിട്ട് വരുന്നത്. സോ ഇത് നിങ്ങൾ കാണുന്ന പോലെ ഈ ഭാഗം അടിയിൽ, മുകൾ ഭാഗം മേലിലും, അത് ആക്ച്വലി അലുമിനിയം ക്ലിപ്പ് കാണുമ്പം തന്നെ മനസ്സിലാവും. ജസ്റ്റ് ഇങ്ങനെ ടോപ്പ് പാർട്ടിക്കിൾ വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ ഓട്ടോമാറ്റിക് ലോക്കാവും. ഇപ്പോൾ നിങ്ങൾക്ക് എഞ്ചിൻ്റെ പ്ലേ കാണാം, അപ്പ് ആൻഡ് ഡൗൺ ആയിട്ട് പ്ലേ ആവുന്നത് കാണാം. സോ ആ 2 സൈഡിലെ അലുമിനിയമിലാണ് നമ്മുടെ ഈ ക്ലിപ്പ് ഇൻസേർട്ട് ചെയ്യേണ്ടത്. എന്നാൽ മാത്രമേ ബട്ടൺ ലോക്കായിട്ട് നിൽക്കുകയുള്ളൂ. ആ 2 പൊസിഷനിലാണ് വെക്കേണ്ടത്. അതൊന്ന് ഇൻസേർട്ട് ചെയ്തതിന് ശേഷം നോർമലി ജസ്റ്റ് ഒന്ന് ലോക്കിംഗ് സിസ്റ്റമാണ് വരുന്നത്, അപ്പോൾ ജസ്റ്റ് ഒന്ന് പുഷ് ചെയ്ത് കൊടുത്താൽ മതി. 4 സൈഡ് പുഷ് ചെയ്താൽ മതി. ബട്ടൺ ലോക്കായിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാം ലൈറ്റ് ഓൺ ആയിട്ടുണ്ട്. ലോക്ക് വർക്കിംഗ് ആണ്. സോ ഇപ്പോൾ മൗസ് മൂവ് ചെയ്യുന്നതാണ്. അത് ആ ബട്ടൺ ഞാൻ ക്ലിക്ക് ചെയ്തപ്പോൾ മൗസ് ഓക്കെ ആയിട്ടുണ്ട്. ലോക്കും ഓക്കെയാണ്. ഞാൻ ജസ്റ്റ് ഇനി വേറൊരു ടീ ഞാൻ റിമൂവ് ചെയ്ത് കാണിച്ചു തരാം, ബിക്കോസ് ഡിഫറെൻറ്റ് ടൈപ്പാണ് എല്ലാം. ഇപ്പം നേരത്തെ കണ്ട പോലെ ക്ലിപ്പോ കാര്യങ്ങളൊന്നുമില്ല, ജസ്റ്റ് ബട്ടണാണ്. ഇപ്പം ഹിഞ്ച് റിമൂവ് ചെയ്യാന്ന് വെച്ചാൽ സൈഡിൽ ജസ്റ്റ് ഒന്ന് പുഷ് ചെയ്ത് കൊടുത്താൽ മതി.
റിമൂവ് ആയി കിട്ടും. അതായത് അതിൻ്റെ സ്മോൾ പാർട്ടിക്കിളിൻ്റെ ഭാഗത്താണ് റിമൂവ് ചെയ്യേണ്ടത്. ഇതിപ്പോൾ ഒന്ന് ഈസി ആയിട്ട് ഇങ്ങനെ റിമൂവ് ചെയ്തെടുക്കാം. അത് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തിട്ട് നേരത്തെ കണ്ട പോലെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ഇട്ടാൽ മതി. ആൻഡ് ആക്ച്വലി കീബോർഡ് 3 ടൈപ്പാണ് വരുന്നത്. ട്രഡീഷണലും ചിക്ലെറ്റും അതേപോലെ തന്നെ മെക്കാനിക്കൽ ടൈപ്പാണ് വരുന്നത്. ലാപ്ടോപ്പിന് യൂസ്വലി ചിക്ലെറ്റ് സ്റ്റൈലാണ് വരാറ്. ഐലൻഡ് സ്റ്റൈലിനും അതിന് പറയും. ഇതിപ്പം ചിക്ലെറ്റ് സ്റ്റൈലാണ്. ഇതാണ് കുറച്ചുകൂടി യൂസ്ഫുൾ, മീൻസ് നമുക്ക് ക്ലീൻ ചെയ്യാൻ ഏറ്റവും ഈസിയസ്റ്റ് വേ